നമസ്കാരം. പ്രതിപക്ഷത്തെ സഖ്യത്തിന്റെ പേര് നിശ്ചയിച്ചതിൽ തന്നെ പോര് തുടങ്ങിയപ്പോൾ ബിജെപി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള നടപടി തുടങ്ങി. ഇപ്പോൾ സജീവ ബിജെപിക്കാരല്ലാത്തവരായിരിക്കും 10% സ്ഥാനാർത്ഥികൾ, അതായത് സമൂഹത്തിൽ പേരും അംഗീകാരവുമുള്ള വിശിഷ്ട വ്യക്തികൾ. ഇവരിൽ സിനിമാ നടന്മാർ, സാഹിത്യകാരന്മാർ, കായിക താരങ്ങൾ, IAS IPS ഉദ്യോഗസ്ഥർ, മുൻ പട്ടാള ഉദ്യോഗസ്ഥർ എന്നിവരൊക്കെ പെടും. 450 സീറ്റുകളിലാണ് ബിജെപി മത്സരിക്കുക. ബാക്കി സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വിട്ടു നൽകും. 37 ഘടകകക്ഷികളാണ് ഇപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിലുള്ളത്. ഇതിൽ ചില പാർട്ടികളുടെ നേതാക്കൾ ബിജെപി ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക. നിരവധി പേരാണ് പുതുതായി പാർട്ടിയിലേക്ക് വരുന്നത്. അവർക്ക് ജനസ്വാധീനം അനുസരിച്ച് അംഗീകാരം നൽകും. തെലങ്കാനയിൽ മുൻ ആരോഗ്യമന്ത്രി ഏട്ടേല രാജേന്ദ്രൻ സമീപകാലത്താണ് ബിജെപിയിലേക്ക് വന്നത്. അദ്ദേഹത്തെ സംസ്ഥാനത്തെ പ്രചാരണ കമ്മിറ്റി തലവനാക്കി. സഖ്യകക്ഷികളെ കൂടുതൽ കൂട്ടുക എന്ന തന്ത്രം ഫലിക്കുന്നുവെന്നാണ് ബിജെപി കരുതുന്നത്. ആളറിയാത്ത പാർട്ടികളാണ് ബിജെപിയുടെ കൂടെ വന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ടെങ്കിലും ബിജെപി അത് കാര്യമാക്കുന്നില്ല. കഴിഞ്ഞ തവണ ബീഹാറിൽ ബിജെപി സഖ്യത്തിനായിരുന്നു വിജയം. 40 സീറ്റുകളിൽ ബിജെപി 17ഉം JDU 16ഉം നേടി. ഇപ്പോൾ JDU, കോൺഗ്രസ്, RJD സഖ്യമാണ് എതിർപക്ഷത്ത്. NDAയിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന JDUവിന് കിട്ടാവുന്ന 20% താഴെ വോട്ട് അധികമായി പിടിക്കാനുള്ള ശ്രമത്തിലാണ് ബിജെപി. പ്രതിപക്ഷ സഖ്യത്തിന് ബീഹാറിൽ 45% വോട്ടേ ഉള്ളൂ എന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് പുതിയ സഖ്യകക്ഷികളെ കൂട്ടിയതും. രാംവിലാസ് പസ്വാന്റെ LJPക്ക് പട്ടികജാതിക്കാർക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. രാഷ്ട്രീയ ലോകസമതാ പാർട്ടി RLSPക്ക് കുശവകളുടെ വോട്ട് നന്നായി കിട്ടും. മുകേഷ് സാഹിനിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് മുക്കുവ സമുദായത്തിന്റെ വോട്ട് കൂടുതൽ കിട്ടും. ജിതൻ റാം മാഞ്ചിക്ക് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുടെ വോട്ട് കിട്ടും. പലപ്പോഴും ഈ പാർട്ടിക്കാർക്ക് ഒറ്റയ്ക്ക് നിന്നാൽ ഒരു സീറ്റും കിട്ടില്ല. എന്നാൽ BJPയുടെ കൂടെ നിൽക്കുമ്പോൾ ഇവരുടെ വോട്ട് നിർണായകമാവും. BJPക്ക് മാത്രം 25 മുതൽ 30% വോട്ടുണ്ട്. അതേസമയം എതിർഭാഗത്ത് RJD, കോൺഗ്രസ്, JDU എന്നിവ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഓരോ സ്ഥാനാർത്ഥിക്കും 3 പാർട്ടികളുടെയും വോട്ട് മുഴുവനായി കിട്ടില്ല. UPയിലും ഇതുതന്നെയാണ് സ്ഥിതി. കഴിഞ്ഞ തവണ BJP കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ജയിച്ച പല മണ്ഡലങ്ങളിലും നിർണായകമായ വോട്ട് ഒറ്റയ്ക്ക് പിടിച്ച പാർട്ടികളാണ് ഇപ്പോൾ BJP സഖ്യത്തിലേക്ക് വന്നിരിക്കുന്നത്. ആകെ 0.5% വോട്ട് മാത്രമാണ് കിട്ടിയതെങ്കിലും രാജബർ നയിക്കുന്ന SBSPക്ക് 12 ലോക്സഭാ സീറ്റുകളിൽ നിർണായക സ്വാധീനമുണ്ട്. ഉദാഹരണത്തിന് വല്ലിയയിൽ BJP കഴിഞ്ഞ തവണ 15,119 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേസമയം ഒറ്റയ്ക്ക് മത്സരിച്ച SBSPക്ക് ഇവിടെ 39,000 വോട്ട് പിടിച്ചിരുന്നു. കർണാടകയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് 36% വോട്ടാണ് കിട്ടിയത്. അതേസമയം JDSന് 13.3% വോട്ട് കിട്ടിയിരുന്നു. JDS BJP സഖ്യത്തിലേക്ക് വരികയാണെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കർണാടകത്തിൽ നിലം തൊടില്ല. ന്യൂസ് ബ്യൂറോ, മലയാളി ന്യൂസ് ലൈവ്. കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ MalayaliNewsLive.com സബ്സ്ക്രൈബ് ചെയ്യുക.